ശിശുദിനമായി ആചരിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്ന് നെഹ്റു പിസ ആയാലോ. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലടിക്കുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ജനിച്ചത് എന്നാണ്? 1889 നവംബർ 14. നെഹ്റുവിനെ എല്ലാവരും വിളിച്ചിരുന്ന ഓമന പേര് എന്തായിരുന്നു? ചാചാജി. ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛന്റെ പേരെന്ത്? മോത്തിലാൽ നെഹ്റു. നെഹ്റു ഇംഗ്ലണ്ടിലെ ഹാരോ സ്കൂളിൽ ചേർന്ന വർഷം ഏത്? 1905. നെഹ്റു കേംബ്രിഡ്ജിലെ ഏത് കോളേജിൽ നിന്നുമാണ് ബിരുദമെടുത്തത്? ട്രിനിറ്റി കോളേജിൽ നിന്ന്. 1912 നെഹ്റു അഭിഭാഷകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് എവിടെ നിന്നു? അലഹബാദിൽ നിന്നു. നെഹ്റു വിവാഹിതനായ വർഷം ഏത്? 1960. നെഹ്റുവും ഗാന്ധിജിയും കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനം ഏത്? ലക്നോ സമ്മേളനം. ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനപ്രകാരം ആഗോള ശിശുദിനം ആചരിക്കുന്നത് എന്നാണ്? നവംബർ 20. ഇന്ത്യയിൽ കുട്ടിയുടെ ദിവസം ആചരിക്കുന്നത് എന്നാണ്? നവംബർ 14. ചാച്ചാജിയുടെ കുപ്പായത്തിൽ സ്ഥിരമായി കാണാറുള്ള പുഷ്പം ഏത്? റോസാപ്പൂ. നെഹ്റുവിന്റെ ആത്മകഥ ഏത്? ഓട്ടോബയോഗ്രഫി. അന്തർദേശീയ ശിശുദിനം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച മലയാളി ആര്? വി കെ കൃഷ്ണമേനോൻ. ജവഹർലാൽ നെഹ്റു സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി. ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ ചാച്ചാജി ആർക്ക് അയച്ച കത്തുകളുടെ സമാഹാരമാണ്? മകൾ ഇന്ദിരാ ഗാന്ധിക്ക്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. നെഹ്റു തന്റെ ആത്മകഥ സമർപ്പിച്ചിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഭാര്യയായ കമലാ നെഹ്റുവിനെ. നെഹ്റുവിന്റെ അമ്മയുടെ പേരെന്ത്? സ്വരൂപ് റാണി. ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? രത്നം. ലെറ്റേഴ്സ് ഫ്രം എ ഫാദർ ടു ഹിസ് ഡോട്ടർ എന്ന ഗ്രന്ഥം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വ്യക്തി ആര്? അമ്മാടി ഇക്കാവമ. ആ മഹാദീപം അണഞ്ഞു, ചുറ്റും ഇരുൾ നിറഞ്ഞു. ആരുടെ നിര്യാണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഗാന്ധിജി. നെഹ്റു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം എവിടെ? ശാന്തികേതനം. നെഹ്റു ലിറ്ററസി അവാർഡ് ആദ്യമായി നേടിയ ഇന്ത്യൻ വനിത ആരാണ്? മദർ തെരേസ. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? ജവഹർലാൽ നെഹ്റു. അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഇന്ത്യക്കുള്ള സ്ഥാനം ഉറപ്പിക്കുന്നതിനായി നെഹ്റു ആവിഷ്കരിച്ച വിദേശ നയം ഏത്? ചേരി ചേരാ നയം. ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം ഏത്? മണിപ്പൂർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിനെ ഭാരതരത്നം ലഭിച്ച വർഷം എന്നാണ്? 1955. ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രത്തിന്റെ പേരെന്ത്? നാഷണൽ ഹെറാൾഡ്. നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷം എന്നാണ്? 1921.
ജവഹർലാൽ നെഹ്റു എത്ര തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? 9 തവണ. കിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആര്? ജവഹർലാൽ നെഹ്റു. നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് എപ്പോൾ? 1935 സെപ്റ്റംബറിൽ. ഫോർ നെഹ്റുവിന്റെ പത്നി കമല അന്തരിച്ച വർഷം ഏത്? 1935 ഫെബ്രുവരി 28. കമല നെഹ്റു അന്തരിച്ചത് എവിടെ വെച്ചാണ്? സ്വിറ്റ്സർലൻഡിൽ. നെഹ്റുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ് ആരായിരുന്നു? ശങ്കർ. നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14 ശിശുദിനമായി ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1964. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? ടാഗോർ. ജവഹർലാൽ നെഹ്റുവിന്റെ കുടുംബ വീടിന്റെ പേരെന്താണ്? ആനന്ദ ഭവൻ.